നമ്മൾ നിൽക്കുന്ന മതിലിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ സ്പൈസ് ജെറ്റിൻ്റെ ഒരു വിമാനം വന്ന് ഇറങ്ങുകയാണ്. ആ വിമാനത്തിൻ്റെ ടയർ നിലത്തേക്ക് മുട്ടുമ്പോൾ ഒരു പുക വരുന്നുണ്ടോ? ഈ ഒരു ഭാഗത്ത് നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ തൊട്ട് മുന്നിലൂടെ വന്ന് വിമാനം തലയ്ക്ക് മുകളിലൂടെ കയറി പോകുന്നത് കാണാൻ സാധിക്കും. ഹലോ, നമസ്കാരം. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്ന കൊച്ചിൻ ഇൻ്റർനാഷണൽ എയർപോർട്ടിൻ്റെ അടുത്താണ്. അപ്പോൾ ഒരാളെ പിക്ക് ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ കുറച്ച് സമയം ബാക്കിയുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് എയർപോർട്ടിൻ്റെ കുറച്ച് കാഴ്ചകളും ഇവിടുത്തെ ഒരു വ്യൂ പോയിൻറ്റിൻ്റെ കാഴ്ചകളും നിങ്ങളെ കാണിച്ചേക്കാമെന്ന് വിചാരിച്ചു. ഞാനിപ്പോൾ ഉള്ളത് എയർപോർട്ടിൻ്റെ ഏതാണ്ട് ബാക്ക് സൈഡിലായിട്ടുള്ള ഈ റൺവേയുടെ തൊട്ടടുത്താണ്. അപ്പോൾ ഇവിടെ നിന്ന് മാത്രമാണ് നമുക്ക് ഈ റൺവേ ഇത്ര തൊട്ടടുത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് എയർപോർട്ടിൻ്റെ അകത്തുള്ള ഗാലറി കയറിയാലാണ് ഫ്ലൈറ്റ് തൊട്ടടുത്ത് കാണാൻ സാധിക്കത്തുള്ളൂ. ഇതിപ്പോൾ ഈ റൺവേ കൂടെ നമുക്ക് ഫ്ലൈറ്റ് വരുന്നതും ഇറങ്ങുന്നതും നമുക്ക് വളരെ തൊട്ടടുത്ത് തന്നെ നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എയർപോർട്ടിൻ്റെ അകത്തുള്ള കുറച്ച് കാഴ്ചകളും ഈ പുറത്തെ ഈ വ്യൂ പോയിൻറ്റിൻ്റെ അവിടെ ഫ്ലൈറ്റ് വരുന്ന ഒരു കുറച്ച് കാഴ്ചകളൊക്കെയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഫ്ലൈറ്റ് 1-2 വരുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് കാണാൻ പറ്റുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഇവിടെ നിൽക്കുന്നത്. കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ വിമാനത്താവളമായ കൊച്ചിൻ ഇൻ്റർനാഷണൽ എയർപോർട്ടിൻ്റെ റൺവേയും അതുപോലെ തന്നെ അതിൻ്റെ ഒരു കോമ്പൗണ്ടുമാണ് നമ്മളിപ്പോഴീ കാണുന്നത്. എയർപോർട്ടിൻ്റെ ഉള്ളിലുള്ള ഗാലറിയിൽ നിന്നല്ലാതെ മറ്റെവിടെ നിന്ന് കഴിഞ്ഞാലും നമുക്ക് ഇത്ര തൊട്ടടുത്ത് ഫ്ലൈറ്റ് വരുന്നതും പോകുന്നതും ഒന്നും നമുക്ക് കാണാൻ സാധിക്കില്ല. എയർപോർട്ടിൻ്റെ ഏതാണ്ട് ബാക്ക് സൈഡിലായിട്ടുള്ള കാഞ്ഞൂർ ജംഗ്ഷൻ്റെ തൊട്ടടുത്തുള്ളൊരു വ്യൂ പോയിന്റിൽ നിന്നാണ് നമുക്ക് ഇത്ര വ്യക്തമായി ഈ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുന്നതും ഒക്കെ കാണാൻ സാധിക്കുന്നത്. എയർ ഇന്ത്യയുടെ ഒരു ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യാൻ റെഡി ആയിട്ട് പയ്യെ നീങ്ങി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കാഴ്ചകൾ നമുക്കൊന്ന് കാണാം. ടേക്ക് ഓഫ് ചെയ്യുന്ന ഫ്ലൈറ്റുകളെല്ലാം ആദ്യം പയ്യെ വന്നതിന് ശേഷം പിന്നെ കാറിൻ്റെയൊക്കെ ആക്സിലേറ്റർ കൊടുക്കുന്ന പോലെ നല്ലൊരു റേസിംഗ് ഉണ്ട്. അത് ഭയങ്കര ഒരു സൗണ്ട് തന്നെയാണ്. ഇപ്പം നല്ല രീതിയിൽ സ്പീഡ് കൂടി പറക്കാൻ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളിപ്പോഴും കാണുന്ന പോലെ നമ്മൾ ഈ ഒരു മതിലിൻ്റെ പുറകിലാണ് നിൽക്കുന്നത്. ഈ മതിലിൻ്റെ അവിടെ എല്ലാം കമ്പിവേലി കെട്ടി മറച്ചു വെച്ചിരിക്കുകയാണ്, അങ്ങോട്ടാരും അതിക്രമിച്ച് കിടക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ ഈ സൈഡ് നിന്ന് കഴിഞ്ഞാൽ ഇതുപോലുള്ള ഇഷ്ടം പോലെ കാഴ്ചകൾ നമുക്ക് കാണാൻ സാധിക്കും. എയർ ഇന്ത്യ ഫ്ലൈറ്റ് പോയതിന് ശേഷം എമിറേറ്റ്സിൻ്റെ ഒരു ഫ്ലൈറ്റ് പറക്കാൻ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ ഈ കൊച്ചി എയർപോർട്ടിൽ ഏതാണ്ട് 106 ഫ്ലൈറ്റുകളാണ് ഓരോ ദിവസവും പറന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇൻ്റർനാഷണലും ഡൊമസ്റ്റിക്കുമായിട്ട് ഏതാണ്ട് 15,000-ഓളം പാസഞ്ചേഴ്സാണ് ഒരു ദിവസം ഈ ഒരു എയർപോർട്ടിൽ വന്നു പോകുന്നത്. നമ്മുടെ ഈ കൊച്ചി എയർപോർട്ടിൻ്റെ റൺവേ എന്ന് പറയുന്നത് മറ്റ് എയർപോർട്ടുകളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അത്യാവശ്യം നല്ല വലിപ്പം തന്നെയുള്ളതാണ്. അതായത് 3445 മീറ്റർ, ഏതാണ്ട് 3.5 കിലോമീറ്റർ നീളമാണ് ഇതിൻ്റെ റൺവേയുടെ നീളമുള്ളത്. 1999 മെയ് 25 സ്റ്റാർട്ട് ചെയ്ത ഈ ഒരു എയർപോർട്ടിൽ ഏതാണ്ട് 12,000 പേരാണ് ജോലി ചെയ്യുന്നത്. അതുപോലെ തന്നെ ലോകത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണമായ സോളാർ വിമാനത്താവളമാണ് ഈ കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളം. ഇനി നമുക്കൊരു ചെറിയ പ്രൈവറ്റ് ജെറ്റിൻ്റെ ടേക്ക് ഓഫ് ഒന്ന് കണ്ടു നോക്കാം. നമ്മുടെ ഈ പ്രൈവറ്റ് ജെറ്റ് ആളൊരു കുഞ്ഞനാണെങ്കിലും സൗണ്ടിന് യാതൊരു കുറവുമില്ല കേട്ടോ. പക്ഷേ ഇത് അധിക ദൂരം പോകുന്നതിന് മുമ്പ് തന്നെയാണിത് ടേക്ക് ഓഫ് ചെയ്ത് പോകുന്നത്. മറ്റ് ഫ്ലൈറ്റുകൾ പോകുന്നത് പോലെ അധികം ദൂരം പോയിട്ടല്ല ഇത് പറന്നു പോകുന്നത്. അടുത്തായിട്ട് സ്പൈസ് ജെറ്റിൻ്റെ ഒരു വിമാനം വരുന്നുണ്ട്. അതിൻ്റെ ഒരു ലാൻഡിങ് നമുക്ക് എങ്ങനെയായിരിക്കും നോക്കാം. ഫ്ലൈറ്റ് ലാൻഡ് ചെയ്ത് കഴിയുമ്പം അതിൻ്റെ ടയർ ഉരഞ്ഞിട്ടൊരു പുക വരുന്നുണ്ടോ? അതിൻ്റെ സ്മെല്ല് നമുക്ക് ഇവിടം വരെ അടിക്കുന്നുണ്ട്. എന്തായാലും ഈ ഒരു വ്യൂ പോയിന്റിൽ നിന്ന് കഴിഞ്ഞാൽ വളരെ കൗതുകകരമായ കാഴ്ചയാണ്. ഫ്ലൈറ്റ് നമ്മുടെ തലയ്ക്ക് തൊട്ട് മുകളിലൂടെ തന്നെ വന്ന് ലാൻഡ് ചെയ്യുന്നതും ടേക്ക് ഓഫ് ചെയ്യുന്നതും ഒക്കെ നമുക്ക് കാണാൻ സാധിക്കും. എയർപോർട്ടിൽ നിന്നും ഈ ഒരു വ്യൂ പോയിന്റിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ കാലടി കവലയിൽ നിന്ന് കാഞ്ഞൂർ ജംഗ്ഷൻ വരെ വന്നിട്ട് അവിടുന്ന് ഒരു 1/2 കിലോമീറ്റർ കൊണ്ട് പോയി കഴിഞ്ഞാൽ ഈ ഒരു വ്യൂ പോയിന്റിൽ നമുക്ക് എത്തിച്ചേരാൻ സാധിക്കും.
അപ്പോൾ എന്തായാലും ഫ്ലൈറ്റിൻ്റെ കാഴ്ചകൾ മതിയാക്കി നമ്മൾ എയർപോർട്ടിൻ്റെ കോമ്പൗണ്ടിനകത്തോട്ട് കയറുകയാണ്. അപ്പോൾ നമ്മൾ എയർപോർട്ടിൻ്റെ കോമ്പൗണ്ടിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഇതിനകത്തെ റോഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഏതാണ്ട് ഒരു വർഷം 1.5 വർഷമൊക്കെ കൂടുമ്പം ഇതിനകത്തോട്ട് കയറുന്ന ഒരു എൻട്രി പല വഴിക്ക് തിരിച്ച് വിടാറുണ്ട്. കാരണം ഇതിനകത്ത് ഒത്തിരി നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നതിൻ്റെ ഭാഗമായിട്ട് റോഡുകളൊക്കെ തിരിച്ചു വിടും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് വരുന്ന ആൾക്കാർക്കാണ് ഇതിൻ്റെ വഴി കൃത്യമായിട്ട് അറിയാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇവിടെ കയറുന്ന എൻട്രൻസിൽ നിന്ന് നമുക്ക് ഒരു പാസ് തരും. അതിനുശേഷം തിരിച്ചിറങ്ങി പോകുമ്പോഴും ആ പാസ് കാണിച്ചാൽ മാത്രമാണ് നമുക്ക് പോകാൻ സാധിക്കുക. ഇനി ഈ വിമാനത്താവളത്തിൻ്റെ ഒരു ഹിസ്റ്ററിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ 1991 കൊച്ചി നാവികതാവളത്തിൽ വിമാനത്താവളം നവീകരിക്കുന്നതിനായിട്ട് കേന്ദ്ര സർക്കാർ വിളിച്ചുകൂട്ടിയ യോഗത്തിൽ അത്തരം പദ്ധതികളോട് നാവികസേന അനുകൂലമായി പ്രതികരിക്കാതിരുന്നപ്പോഴാണ് കൊച്ചിയിൽ പുതിയതായിട്ടൊരു വിമാനത്താവളം എന്ന ആശയം ഉടലെടുത്തത്. അന്നത്തെ ജില്ലാ കളക്ടറായിരുന്ന VJ കുര്യനാണ് സർക്കാരിന് മുന്നിൽ ഇങ്ങനെ ഒരു പദ്ധതി സമർപ്പിച്ചത്. 1994 മാർച്ച് 30 പൊതു സ്വകാര്യ പങ്കാളിത്തത്തിൽ കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ട് ലിമിറ്റഡ് എന്ന പേരിൽ ഒരു കമ്പനിയായിട്ട് രജിസ്റ്റർ ചെയ്ത് 5 വർഷം കൊണ്ടാണ് വിമാനത്താവളത്തിൻ്റെ പണി പൂർത്തീകരിച്ചത്. വിമാനത്താവളം പണിയുന്നതിനായി 1300 ഏക്കറോളം സ്ഥലം ഏറ്റെടുക്കുകയും വീട് നഷ്ടപ്പെട്ട 822 പേരെ പുനരധിവസിപ്പിക്കുകയും ചെയ്തു. ഡൊമസ്റ്റിക് ഇന്റർനാഷണൽ ടെർമിനൽ എല്ലാം കൂടി ഏതാണ്ട് 15 ലക്ഷം സ്ക്വയർ ഫീറ്റിലാണ് ഈ ഒരു വിമാനത്താവളം പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഞാനിതാണെങ്കിലും ഇന്റർനാഷണൽ അറൈവലിൻ്റെ ഒരു ഭാഗത്തേക്ക് എത്തിയിരിക്കുകയാണ്. പക്ഷേ ഈ ഭാഗത്തുനിന്നും വണ്ടി അധികം നേരം ഇടാൻ പറ്റത്തില്ല. പാർക്കിങ്ങിലാണ് വണ്ടി കൊണ്ട് ഇടേണ്ടത്. പക്ഷെ ഞാനിവിടെ നൈസായിട്ട് കൊണ്ട് കുറച്ചു നേരം വണ്ടി ഇടാമെന്ന് വിചാരിച്ച് കൊണ്ട് ഇട്ടിട്ട് ഇറങ്ങുകയാണ്. പൂർണ്ണമായും സൗരോർജ്ജത്തിൽ പ്രവർത്തിക്കുന്ന ആദ്യത്തെ വിമാനത്താവളം എന്ന മേന്മയും കൊച്ചി വിമാനത്താവളത്തിനുണ്ട്. നമ്മൾ ഇപ്പോഴും കാണുന്ന ഇന്റർനാഷണൽ അറൈവൽ ടെർമിനൽ 3 എന്ന് പറയുന്ന ഈ ഒരു പോർഷൻ ഏതാണ്ട് 5 വർഷമാണ് പണിതിട്ടായിട്ടുള്ളൂ. ഇതിനു മുമ്പ് അത് വേറൊരു ഭാഗത്തായിരുന്നു. ഓരോ ഫ്ലൈറ്റും ലാൻഡ് ചെയ്തതിനു ശേഷം പുറത്തേക്ക് ഇറങ്ങി വരുന്ന ആളുകളെ നോക്കി അക്ഷമരായിട്ട് കാത്തു നിൽക്കുന്ന ആളുകളാണ് ഈ നിൽക്കുന്നതെല്ലാം. ഈ അറൈവലിൻ്റെ ഭാഗത്തൊക്കെ ടീ, സ്നാക്സ്, കോഫിയൊക്കെ കിട്ടുന്ന ചെറിയൊരു കൗണ്ടറുണ്ട്. പക്ഷെ ഒടുക്കത്തെ റേറ്റ് ആയതുകൊണ്ട് ഇവിടുന്ന് ആരും ഒന്നും മേടിക്കാറില്ലെന്ന് തോന്നുന്നു. പുതിയ ടെർമിനൽ പണിതതിനു ശേഷം ആ ഭാഗത്തേക്ക് പോകുന്നതിനുള്ളൊരു ബ്രിഡ്ജാണിത്. ഇന്റർനാഷണൽ ഡിപ്പാർച്ചറിൻ്റെ ഭാഗത്തേക്ക് പോകണമെങ്കിൽ നമ്മൾ വരുമ്പോൾ ഈ ഒരു പാലത്തെ കൂടെ കയറി വേണം പോകാൻ. ഈ ഒരു ഭാഗം വിസിറ്റേഴ്സിനുള്ള ഏരിയ ആണ്. നമുക്ക് വേണ്ടപ്പെട്ടവരെ കൊണ്ടുവിട്ടതിന് ശേഷം അവർ ഫ്ലൈറ്റിൽ കയറി പോകുന്നത് ഗാലറിയിലൂടെ നേരിട്ട് കാണാൻ സാധിക്കില്ലെങ്കിൽ കൂടി അവരുടെ ഒരു ഫ്ലൈറ്റ് പോകുന്നത് കാണാൻ വേണ്ടിയുള്ളൊരു സൗകര്യമുള്ള ഒരു ഏരിയ ആണ് ഇവിടെയുള്ളത്. ഗാലറിയിലേക്ക് കയറി പോകുന്നവർക്കുള്ള പാസ് എടുക്കുന്നതിനുള്ള സംവിധാനങ്ങളൊക്കെ ഈ പുറത്ത് തന്നെയുണ്ട്. നമ്മൾ ഇപ്പോഴും കാണുന്ന ഇന്റർനാഷണൽ എയർപോർട്ടിൻ്റെ ഭാഗങ്ങളെല്ലാം പഴയ ടെർമിനലിൻ്റെ ഭാഗമാണ്. കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിൻ്റെ ഒരു രൂപകൽപ്പന തന്നെ മറ്റ് എയർപോർട്ടിൽ നിന്ന് വ്യത്യസ്തമായിട്ടൊരു പ്രത്യേക ഷേപ്പിലാണ് ഇതിൻ്റെ ബിൽഡിങ്ങുകളെല്ലാം പണി കഴിപ്പിച്ചിരുന്നത്. എയർ ഇന്ത്യ, ഗൾഫ് എയർ, സിംഗപ്പൂർ എയർലൈൻസ് അങ്ങനെ തുടങ്ങിയ ഏതാണ്ട് 20ഓളം ഇന്റർനാഷണൽ ഫ്ലൈറ്റുകളും ഇൻഡിഗോ, സ്പൈസ് ജെറ്റ്, എയർ ഏഷ്യ തുടങ്ങിയ 12ഓളം ഡൊമസ്റ്റിക് ഫ്ലൈറ്റുകളും ഉൾപ്പെടെ ഏതാണ്ട് 106ഓളം ഫ്ലൈറ്റ് സർവീസുകളാണ് ഒരു ദിവസം ഇവിടെ നിന്നും പോകുന്നത്. അപ്പോൾ നമ്മൾ എന്തായാലും പുറത്തേക്ക് ഇറങ്ങുന്ന ഗേറ്റിൻ്റെ അടുത്തെത്തി. ആദ്യം നമുക്ക് കിട്ടിയ ഒരു ടിക്കറ്റ് ഇവിടെ കാണിച്ച് അതിൻ്റെ പേയ്മെൻറ്റ് കൊടുത്താൽ മാത്രമാണ് പുറത്തിറങ്ങി പോകാൻ പറ്റുള്ളൂ. ഏതാണ്ട് 75-80 രൂപയാണ് പേയ്മെൻറ്റ് കൊടുക്കേണ്ടത്. നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ തിരുവനന്തപുരം, കൊച്ചി, കോഴിക്കോട്, കണ്ണൂർ ഉൾപ്പെടെ 4 വിമാനത്താവളം ഉണ്ടെങ്കിലും അതിലേറ്റവും കൂടുതൽ യാത്രക്കാരുള്ളതും ഏറ്റവും വലിപ്പമുള്ളതുമായ ഇൻ്റർനാഷണൽ എയർപോർട്ട് എന്ന് പറയുന്നത് നമ്മുടെ ഈ കൊച്ചി ഇൻ്റർനാഷണൽ എയർപോർട്ട് തന്നെയാണ്. അപ്പോൾ എന്തായാലും എയർപോർട്ടിൻ്റെയും ഫ്ലൈറ്റിൻ്റെയും ഒക്കെ കാഴ്ചകളിലൂടെ അവസാനിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വയ്ക്കുക. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. താങ്ക്